വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എന്ത് കണ്ടന്റ് ഇടുമെന്ന് വിചാരിച്ച് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഞങ്ങളുടെ വീട്ടുമുറ്റത്ത് ഒരു കുഞ്ഞു കിളിക്കൂട്. ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയില്ല. നമുക്ക് നോക്കാം. ബാമത്ത നമുക്ക് അതിനുള്ളിൽ എന്താണെന്ന് നോക്കാം. ചെയ്ത് തരും. കാണിച്ചതാ എടുത്ത് കാണിച്ചു തരാമേ. ഫോട്ടോ എടുക്കട്ടെ, അഞ്ച് തരും. ഫോട്ടോ എടുക്കട്ടെ, അമ്മ കൊണ്ടുവരും. ദൃശ്യം ഫുൾ ഈ പ്രകൃതിയുടെ ഓരോരോ കാര്യങ്ങള് ഇപ്പോൾ തൂവലും ഭംഗിയും ഇല്ലാത്ത പക്ഷികളെ കുറച്ചു നാൾ കഴിയുമ്പോൾ തൂവലും ഭംഗിയും ഉള്ള നല്ല പക്ഷികളാവും. ഞങ്ങൾക്ക് ആ കിളിക്കുഞ്ഞുങ്ങൾ വലുതായി കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ പറ്റുവാണെങ്കിൽ ഒന്ന് എടുക്കാട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ആൾക്കാർ കാണാൻ ഒന്ന് സബ് ചെയ്യുക. ടാറ്റാ. ബൈ പറ.